ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ കൃഷ്ണ മാതാജി, പ്രണാമം. രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 15ാം ദിവസത്തിലേക്ക് വന്നു. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ ഹരേ കൃഷ്ണ. പുരുഷോത്തമ യോഗം എന്നുള്ള ധന്യമായിട്ടുള്ള ഒരു അധ്യായമാണ്. 20 ശ്ലോകങ്ങളാണ് ഉള്ളത് ഇതില്. അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ത്രിഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് നമ്മൾ പഠിച്ചു അല്ലേ? ഇപ്പോൾ എല്ലാവരും ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയില്ലേ? സ്വയം ഞാൻ ഏത് ഗുണത്തിലാണ് ഇപ്പോൾ, ഏത് ഗുണമാണ് എന്നിൽ ഇപ്പോൾ അധികരിച്ച് നിൽക്കണേ എന്നൊക്കെ നമ്മുടെ ചുറ്റുമുള്ളവരെ നമുക്ക് ഒബ്സർവ് ചെയ്യാം അല്ലേ? അവര് ഏത് ഗുണത്തിലാണ്. ഇപ്പോൾ തമോ ഗുണത്തിൽ പെട്ടവരുടെ കാര്യമൊക്കെ കഷ്ടമാണ് അല്ലേ? അവര് കുറച്ചും കൂടി പ്രോഗ്രസ് ആവണം. അപ്പോൾ സത്വഗുണത്തിൽ ഇരിക്കണം. അപ്പോഴാണ് സത്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുക എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി അല്ലേ? ഇപ്പോൾ ശരീരസ്ഥനായിട്ടുള്ള ആത്മാക്കള്, അതായത് ശരീരത്തിൽ ഇരിക്കുന്ന ആത്മാക്കള് ഒക്കെ തന്നെ ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ വർത്തിക്കുന്നവര് തന്നെയാണ്. അവർക്കൊന്നും ചങ്ങലയാണ് അല്ലേ? അതിൽ നിന്നും മോചനം ഉണ്ടാവണത് എപ്പോഴാ? ഭഗവാനില് ആശ്രിതത്വം എടുക്കുമ്പോഴ്. ഇപ്പോൾ ഈ ഗുണങ്ങൾ എന്തെല്ലാണ്, നമ്മുടെ മേൽ അവ എങ്ങനെയാണ് പ്രവർത്തിക്കണത്, അതൊക്കെയാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. അവയെ അതിക്രമിക്കണത് എങ്ങനെയാണ് അതറിയണം അല്ലേ? അതറിഞ്ഞു നമ്മള്. ഭഗവാൻ പറഞ്ഞു തന്നു. ഇപ്പോൾ ആധ്യാത്മിക പദം പ്രാപിച്ച ആളിന്റെ ലക്ഷണങ്ങൾ ഭഗവാൻ വിവരിച്ചു. ഭഗവാനിൽ ശരണാഗതി ചെയ്യുക വഴി നമുക്ക് മായയെ അതിജീവിക്കാം, ത്രിഗുണങ്ങളെ അതിക്രമിക്കാം എന്നൊക്കെ കണ്ടു. അപ്പോൾ ഭൗതികതയിൽ നിന്ന് മുക്തനായാല് ആധ്യാത്മിക ലോകത്തിലെത്താം അല്ലേ? അതാണ് നമ്മുടെ സ്വധാമം. ഇത് വെറൊരു ടെമ്പററി റെന്റിന് വന്നിരിക്കുക, നമ്മൾ വാടക വീടാ ഇത് അല്ലേ? ഓ, ഭക്തി യോഗം കൊണ്ട് ശുദ്ധ സത്വഗുണത്തിൽ എത്തണം നമ്മൾ അല്ലേ? അപ്പോഴാണ് ത്രിഗുണ അതീതൻ ആവുന്നത്. 3 ഗുണങ്ങളെ, സത്വഗുണാണ് നല്ലത് അറിയാം. പക്ഷെ സത്വഗുണം എത്തുമ്പോഴും അവിടെ ഒതുങ്ങി നിൽക്കണ്ട, അതിന്റെ മുകളിലോട്ട് പോകാം. വാസുദേവാവസ്ഥയിലേക്ക് നമുക്ക് എത്താം. ശുദ്ധഭക്തര് മഹാത്മാക്കളൊക്കെ ആ ഗുണത്തിലുള്ളവരാണ്. അതെല്ലാം നമ്മൾ ഇന്നലെ കണ്ടു. ഇനി വൈദിക ജ്ഞാനത്തിന്റെ പരമ ലക്ഷ്യം എന്താണെന്നോ? ഈ ഭൗതിക ലോകത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടുക മാത്രമല്ല, ഭഗവാൻ കൃഷ്ണനെ
പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് വൈദിക ജ്ഞാനം നേടുന്നതിൻ്റെ പരമലക്ഷ്യം തന്നെ. അതിനാ നമ്മൾ ഈ വൈദിക സാഹിത്യങ്ങളൊക്കെ മനസ്സിലാക്കണത് അല്ലെ, ശാസ്ത്രമൊക്കെ പഠിക്കണത്. അതൊക്കെ എന്തിനാ? ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടണം, ഭഗവാൻ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഇത് മനസ്സിലാക്കിയാലാണ് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ നമുക്ക് സാധിക്കുക. അപ്പോൾ ഭൗതിക ലോകത്തിന്റെ ഒരു ചിത്രം ആണ് ഈ അധ്യായത്തിലൂടെ നമുക്ക് ഭഗവാൻ കാട്ടിത്തരുന്നത്. പോകാം നമുക്ക് 15-ാം അധ്യായത്തിലേക്ക്. ലൈവ് ഇപ്പം കിട്ടുന്നുണ്ട്. ഹരേ കൃഷ്ണ. അധ്യായം 15 പുരുഷോത്തമ യോഗം എന്നുള്ള അധ്യായമാണ് നമ്മൾ നോക്കാൻ പോണത്. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദസ്സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനത്രേ വേദജ്ഞൻ. ശ്ലോകങ്ങൾ 41 മുതൽ 46 വരെ. സങ്കരോ നരകായൈവ കുലജ്ഞാനം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയാ ദോഷൈരേതൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈ ഉത്സാദ്യന്തേ ജാതിധർമ്മ കുലധർമ്മ. ആശാമാതാജി എല്ലാരും മ്യൂട്ട് ചെയ്യൂ. അതാരാ ഇടയ്ക്ക് കയറി? ഹരേ കൃഷ്ണ. അപ്പോ എന്താ നമ്മൾ കണ്ടത്? പരമ ദിവ്യ ഭഗവാൻ പറയാണ്, ഈ വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് ഒരു അശ്വത്ഥമുണ്ടത്രേ, അരയാൽ വൃക്ഷം. അതെങ്ങനെയാ അല്ലേ? നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഇവിടെ അങ്ങനെ ഒരു വൃക്ഷത്തിനെ. നമ്മള് ബ്രാഞ്ചസ് ഒക്കെ മുകളില്, വേരുകൾ താഴെ പോയിട്ടുള്ള അങ്ങനെയുള്ള മരമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ അല്ലെ. അപ്പോ ഇങ്ങനെ ഒരു മരം ഉണ്ട് എന്നാ പറയണേ. അതിന്റെ ഇലകളാണത്രേ വേദമന്ത്രങ്ങള്. ഈ വൃക്ഷം എന്താണെന്ന് അറിയുന്നവനാണത്രേ വേദജ്ഞൻ, ജ്ഞാനി. അപ്പോ ഇവിടെ എന്താ പറയണേ? ഈ ഭഗവാൻ പറയാണ്, ഈ സാധാരണ ഒരു വൃക്ഷത്തിന്റെ തലകീഴായ ഒരു രൂപം, അത് അങ്ങനെ ഒരു വൃക്ഷം ഉണ്ടെന്ന്, അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥം അതുണ്ട്. അതിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണത്രേ. ഈ വൃക്ഷം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുന്ന ആളാണ് വേദജ്ഞൻ എന്ന് പറയാണ്. ഭൗതിക ബന്ധങ്ങളെ ഒരു അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുകയാണ് ഇവിടെ. ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു വൃക്ഷമാണ്. അപ്പൊ കാമ്യ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ച് ഈ വൃക്ഷത്തിന് നാശം ഉണ്ടാവില്ല. അതിങ്ങനെ തഴച്ചു വളർന്നു പോയിക്കൊണ്ടിരിക്കും. ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും ജീവാത്മാവ്. എന്ന് വെച്ചാൽ ഒരു ജന്മം കഴിഞ്ഞ മറ്റൊരു ജന്മം. ഭൗതിക ലോകത്തിന്റെ ഒരു വിവരണമാണ് ഈ അശ്വത്ഥ വൃക്ഷത്തിലൂടെ നൽകുന്നത്. ഇപ്പൊ ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് പോകണമെന്ന് പറഞ്ഞ ഒരു ജന്മം. ഇപ്പോ ഇവിടെ പശുവായിട്ട് ഒരു ജന്മം, പിന്നീട് നായയായിട്ടോ, പിന്നെ മനുഷ്യനായിട്ടോ, പിന്നീട് വേറെ ആനയായിട്ടോ, അങ്ങനെ പല പല ജന്മങ്ങളായിട്ട് ഇങ്ങനെ ബ്രാഞ്ച് ഇങ്ങനെ മാറി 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 നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൗതിക ലോകമാകുന്ന ഈ വൃക്ഷം അതിന് അതിരില്ല. ഇതില് ആസക്തരായവർക്കോ മോചനമില്ല. നമുക്കറിയാം അല്ലെ, ഭൗതിക വിഷയങ്ങളില് ആസക്തി വെച്ചവര് കർമ്മഫലങ്ങളാല് കുടുങ്ങിക്കിടക്കും. ഇവിടെ തന്നെ മോചനം ഉണ്ടാവില്ല. ഇപ്പൊ ഇതിന്റെ ഇലകളാണത്രേ വേദങ്ങള്. ഈ വൃക്ഷത്തെ ശരിയായി മനസ്സിലാക്കിയവനാണ് വേദജ്ഞൻ എന്ന് പറയാണ്. ഇപ്പോ നമ്മൾ ഈ ആധ്യാത്മിക ലോകത്താണത്രേ ഈ വൃക്ഷത്തിന്റെ, ഈ സാങ്കല്പിക വൃക്ഷത്തിന്റെ ശരിയായിട്ടുള്ള ഒറിജിനല്. ഇത് ഡ്യൂപ്ലിക്കേറ്റാ. ഒറിജിനൽ ഉണ്ട്. ആധ്യാത്മിക ലോകത്തില് ശരിയായ അശ്വത്ഥ വൃക്ഷമുണ്ട്.
അതിന്റെ ഒരു ഛായയാണ് ഈ ഭൗതിക ലോകമായിട്ട് ചിത്രീകരിച്ച് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഈ ഭൗതിക ലോകത്ത് നിന്ന് നമുക്ക് ഒന്നും കിട്ടാനില്ല, ഒന്നും നേടാനില്ല എന്ന് അതിന്റെ നിരർത്ഥകതയെ കാട്ടിത്തരുന്ന ഒരു ചിത്രീകരണമാണ്. ഇപ്പൊ നമ്മള് ഒരു ജലാശയത്തിന്റെ അടുത്ത് ഒരു മാവ് നിൽക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക, നിറയെ ഫലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഛായ നമ്മള് ആ വെള്ളത്തിൽ കണ്ടിട്ട് ആ വെള്ളത്തിൽ ചാടിയാൽ മാങ്ങ പറിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ ഈ ഭൗതികതയിൽ നിന്ന് നമുക്ക് ഒന്നുമേ ലഭിക്കില്ല, ഒരു സുഖവും ലഭിക്കില്ല നമുക്ക് ഈ ഭൗതികതയില്. എവിടെയാണ് പിന്നെ സുഖം ഉണ്ടാവുക? ആധ്യാത്മിക ലോകത്തെ അല്ലെ? ഈ വൃക്ഷത്തിന്റെ ഒറിജിനൽ വൃക്ഷമുണ്ട് അവിടെയാണ് കിട്ടുക നമുക്ക്. ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളൊന്നും ഇവിടെ ശാശ്വതമായിട്ട് ജീവിക്കാൻ വന്നവരല്ല അല്ലെ? കൂടി വന്ന ഒരു 100 വർഷം അല്ലെ? അതിൽ കൂടുതൽ ജീവിക്കാൻ നമുക്കാവില്ല. അപ്പൊ നമ്മളിവിടെ വിചാരിക്കണത് എന്താ? ഇതെന്റെ പെർമനന്റ് വസതിയാന്ന വിചാരം നമ്മളുടെ അല്ലെ? അതിനുവേണ്ടി കുറെ ധനസമ്പാദനം, പണം, പദവി ഒക്കെ ഉണ്ടാക്കാനുള്ള ശ്രമത്തില അല്ലെ? ഇപ്പൊ നമ്മൾ ഹോട്ടലിൽ ഒരു റൂം എടുത്തു 2-3 ദിവസത്തേക്ക് വേണ്ടി വിചാരിക്കുക. അപ്പൊ നമ്മൾ പറയാണ് ഇതിന്റെ ചുമരിന്റെ കളറ് പെയിന്റിങ് മാറ്റണം, പിന്നെ ഫർണിച്ചറൊക്കെ ഒന്നും കൂടെ മോഡിഫൈ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുക. അതിൽ അർത്ഥമുണ്ടോ? അങ്ങനെ മൂർഖതയാണ് അത് അല്ലെ? ഇപ്പോ ഏതാണ് ആത്യന്തിക ലക്ഷ്യം എന്ന് അറിയണം. ഈ ഭൗതികത എന്ന് പറയുന്നത് നമ്മളുടെ സ്ഥിരമായിട്ടുള്ള ഒരു പാർപ്പിടമല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ഭക്തി യോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. ഇപ്പോ ഭക്തി യോഗമാണ് ഏറ്റവും സൂപ്പർ അല്ലെ? പരമപദ പ്രാപ്തിക്ക് ഉതകുന്നത് അത് തന്നെയാണ് എന്ന് ആവർത്തിച്ച് നമ്മൾ കേട്ടു. ഇപ്പോ വേദങ്ങളെ കുറിച്ചോ എന്താണ് പറയാനുള്ളത്? വേദ പഠനം അതിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ പറ്റി അറിയുക എന്നുള്ളതാണ്. കൃഷ്ണനെ പറ്റിയിട്ട് എല്ലാം ഒരു സംശയത്തിന് ഇട നൽകാത്ത വിധത്തിൽ ബോധ്യം ഉണ്ടാവുക. അപ്പോൾ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. ഭഗവാനെ കുറിച്ചുള്ള എല്ലാ അറിവും നമുക്ക് ഉണ്ടാവണം, പരിപൂർണ ജ്ഞാനം നേടുക. അപ്പോഴാണ് നമുക്ക് ഭഗവാനില് സദാസമയവും ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുക. അതുവരെ നമുക്ക് സംശയങ്ങൾ നിലനിൽക്കും അല്ലെ? സംശയാത്മാ വിനശ്യതി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ? സംശയങ്ങൾ ഉള്ളവർക്ക് നാശമാണ് ഉണ്ടാവുള്ളൂ, അവർക്ക് ശ്രേയസ് ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ വൃക്ഷത്തിനെ കാണിച്ചിട്ടുണ്ട് അല്ലെ? വൃക്ഷത്തിന്റെ ഛായ കാണുമ്പോൾ അതിന്റെ വേരുകൾ മുകളിലായിട്ട് തോന്നും. പക്ഷേ ഈ സാങ്കല്പിക നിഴലായിട്ടുള്ള ഈ വൃക്ഷം അത് ഭൗതിക ബന്ധനങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. രണ്ടാമത്തെ ശ്ലോകം. അധശ്ചോർധം പ്രസൃതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാല അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദ്ധിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. ഇപ്പോ ഈ വൃക്ഷം അശ്വത്ഥ വൃക്ഷന്റെ തലകീഴായിട്ട് പറഞ്ഞു. അതിന്റെ ഇലകള് വേദങ്ങളാണ്. ഈ വൃക്ഷത്തെ അറിയുന്ന ആള് വേദജ്ഞനാണ് എന്ന് പറഞ്ഞു. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഉണ്ടല്ലോ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലെയാണ് പോഷിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ അത് താഴോട്ടും മേലോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പടർന്നു വളരുകയാണ്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകള്. ഇപ്പൊ ഇന്ദ്രിയ വിഷയങ്ങള് 5 എണ്ണം ഉണ്ട് അല്ലെ? രൂപം, സ്പർശം, ഗന്ധം, രസം, അതൊക്കെ. അപ്പോ അങ്ങനെ ആ ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകള്. ഈ വൃക്ഷത്തിനാണെന്നുണ്ടെങ്കിലോ താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? പീപ്പൽ ട്രീ ഒക്കെ കുറെ വലുതാവും ഈ കഴിയുമ്പോൾ അതിൽ നിന്ന് വേരുകൾ ഇങ്ങനെ വരും, എന്നിട്ട് അത് താഴെ മണ്ണിൽ ഊന്നും, പിന്നെ വീണ്ടും അത് വിസ്തൃതമായിട്ട് കിലോമീറ്ററുകളോളം പടർന്നു വളരും. അങ്ങനെ അങ്ങനെ ഒരു ഏരിയ മുഴുവനും ഒരു വൃക്ഷം അല്ലെ? വേരുകൾ നിലത്ത് ഊന്നിക്കൊണ്ട് അങ്ങനെ ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദ്ധിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ നമ്മള് മനുഷ്യൻ ഫലം കാക്ഷിച്ച് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഫലോദ്ധിഷ്ട കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ഈ ഭൗതികതയില് നമ്മള് ഊന്നി പോവാണ്. ഈ വേരുകള് ഉറപ്പിച്ച് നിർത്തണ പോലെ നമ്മളെ അത് ഈ ഭൗതികതയില് ഉറപ്പിച്ച് നിർത്തുകയാണ്. ഇവിടുന്ന് നമുക്ക് മോചനം ഉണ്ടാവണില്ല എന്നാണ്.
ഇപ്പോ അരയാൽ വൃക്ഷത്തിന്റെ മുകളിലെ ശാഖകളിലൊക്കെ ദേവന്മാര്, ഗന്ധർവന്മാര് തുടങ്ങിയവരൊക്കെയാണ്. ഈ വൃക്ഷത്തിന്റെ വേര് പുറപ്പെടുന്നത് ഏറ്റവും മുകളിലുള്ള ബ്രഹ്മലോകത്തിൽ നിന്നാണ്. ഇതിന്റെ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ ആദ്യം അന്തവും ഒന്നും. അപ്പോ സുഖദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന ഈ രാഗദ്വേഷങ്ങൾ ഉണ്ടല്ലോ, അതാണ് ഇതിന്റെ തായ് വേരുകള്. സകാമകർമ്മങ്ങള്, അതായത് ഫലേച്ഛയോടെ ചെയ്യുന്ന കർമ്മങ്ങള് വേരുകളായി താഴോട്ടും വരും. അവ ഭൗതികതയിൽ നമ്മെ ബന്ധിപ്പിച്ച് നിർത്തുകയാണ്. ആ വേരുകൾ നിലത്തൂന്നും അല്ലെ, മണ്ണിലൂന്നി വീണ്ടും പടർന്നു വളരും. അതുപോലെ നമ്മളുടെ ഈ ഫലോദിഷ്ട കർമ്മങ്ങൾ മൂലം നമ്മൾ എപ്പോഴും ഈ ഭൗതികതയില് തളച്ച് ഇടപെടും എന്നാണ് പറയണത്. ഹരേ കൃഷ്ണ. 3-4 ശ്ലോകങ്ങൾ. ന രൂപമസ്യേഹ തഥോപലഭ്യതേ നാഥോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത് പ്രവൃത്തി പ്രസൃതാ പുരാണി. പറയാണ്, ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ഈ വൃക്ഷം, ഇതിപ്പോ തലകീഴായിട്ടുള്ള വൃക്ഷം നമ്മൾ കണ്ടു അല്ലെ, അതൊരു നിഴല് അല്ലെങ്കിൽ ഒരു ഛായ എന്ന് പറയാം. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ ഒറിജിനൽ ഉണ്ട്, അത് ഈ ലോകത്തില് കാണാൻ പറ്റില്ല. ഇതിന്റെ ആരംഭം, അവസാനം, അടിസ്ഥാനം ഇതൊന്നും നമുക്ക് കണ്ടെത്താനുമാവില്ല. പിന്നെ എന്താ ചെയ്യുക അതിനെ കൊണ്ട്? വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. ഇതിനെ മുറിക്കാനൊക്കെ പറ്റും, പക്ഷെ അതെങ്ങനെയാണ് മുറിക്കുക? വിരക്തിയാകുന്ന വാള് വേണം ഇതിനെ വെട്ടാൻ. അപ്പോ വിരക്തി എന്ന് പറഞ്ഞാൽ ഈ ഭൗതികതയോടുള്ള വിരക്തി അല്ലെ. ഈ ഭൗതിക വിഷയങ്ങളിൽ ആസക്തരായവർക്ക് ഇതിനെ പോഷിപ്പിച്ചു കൊടുക്കുകയാണ്, ഇതിനെ പിന്നെയും വളർത്തി കൊണ്ടുവരികയാണ് അങ്ങനെയുള്ളവര്. എന്നാല് ഈ ഭൗതിക വിഷയങ്ങളോടൊക്കെ വിരക്തിയുള്ള ആള് ആണെന്നുണ്ടെങ്കിൽ ആ വിരക്തിയാകുന്ന വാളുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ ഈ വൃക്ഷത്തെ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം പോകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ ഈ വിരക്തിയാകുന്ന വാളുകൊണ്ട് ഈ വൃക്ഷത്തെ ഛേദിച്ചു കളഞ്ഞിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം പൂകണം. എന്നിട്ടോ സ്മരണാതീത കാലം മുതൽക്ക് എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള ആ പരമപുരുഷന് സ്വയം സമർപ്പിതരാവണം, ആത്മാർപ്പണം ചെയ്യണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയാണ്. മനസ്സിലായോ? അപ്പോ ഇത് കുറച്ച് മനസ്സിലാക്കാൻ കുറച്ച് വിഷമുണ്ട്, എന്നാലും അപ്പോ ഈ വൃക്ഷത്തിനെ നമുക്ക് വെട്ടിക്കളയാൻ പറ്റും, വിരക്തിയാകുന്ന വാള് വേണം. എന്നിട്ടോ പിന്നെ എവിടെ ചെന്നാലാണോ തിരിച്ചു വരവില്ലാത്തത് അവിടെ പോവുക, അവിടെ എത്താൻ പറ്റും. എത്തിയാലോ പിന്നെ ഭഗവാൻ, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനമായിട്ടുള്ള ആ ഭഗവാന് ആത്മാർപ്പണം ചെയ്യണം. അതാണ് നമ്മുടെ പരമമായിട്ടുള്ള ഗതി എന്ന് പറഞ്ഞു തരാണ്. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ശ്രീ ഭഗവാനിലും. അപ്പൊ നമ്മുടെ ഒറിജിൻ അന്വേഷിച്ചു പോവുകയാണ് വിചാരിക്കുക. നമ്മളിപ്പോ ആരുടെ മക്കളാ? നമ്മുടെ പിതാവിന്റെ പിതാവ് ആരാ? ആ പിതാവിന്റെ പിതാവ് ആരാ? അങ്ങനെ പിന്നോട്ട് നോക്കി പോകുമ്പോൾ നമുക്കറിയാം ഒടുവിൽ ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിന് പിറവി കൊടുത്തതോ ഗർഭോദകശായി വിഷ്ണുവാണ്, പിന്നെ ഭഗവാന് കൃഷ്ണനാണ്. അങ്ങനെ ആ ഒറിജിൻ ആരംഭം മുതലുള്ള നമുക്ക് പിന്നാട്ട് നോക്കി കണ്ടുപിടിക്കാം. ഇവിടെ അന്വേഷണം അവസാനിക്കും ഭഗവാനിലെത്തുമ്പോ. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ അതുപോലെ ആരംഭം, എല്ലാത്തിന്റെയും ഉത്ഭവം ഭഗവാനാണ്. അപ്പോ ഈ വൃക്ഷത്തിന്റെയും ആരംഭം പരമദിവ്യോത്തമ പുരുഷനാണ്. അത് നമ്മൾ എങ്ങനെ ആരാഞ്ഞറിയും? ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം വേണം. അതായത് പ്രാമാണികനായ ഒരു ആചാര്യൻ വേണം നമുക്ക് വഴികാട്ടിത്തരാൻ. അങ്ങനെ ആ പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാ?
അതറിഞ്ഞ ഒരാൾ ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. ഇതൊരു മായികമായ നിഴലാണ്, മായയാണ് അല്ലെ? അല്ല, മായയാണ് നമുക്ക് ഇത് ഉണ്ടെന്ന് തോന്നിക്കണത്. അപ്പൊ ഈ മായികമായ നിഴലിനോട് പിന്നെ ആസക്തി ഉണ്ടാവില്ല ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാല്. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. അങ്ങനെ ജ്ഞാനം സമ്പാദിച്ച് ഈ മായാവൃക്ഷത്തോടുള്ള നമ്മളുടെ ആ കണക്ഷൻ ഉണ്ടല്ലോ, അത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ പറ്റും. യഥാർത്ഥ വൃക്ഷം എവിടെയാണ്? ആധ്യാത്മിക ലോകത്തിലാണ് ഉള്ളത് അല്ലേ? അവിടെ നമുക്ക് സ്ഥിതി ചെയ്യാൻ പറ്റും. അപ്പൊ അനാസക്തരായിട്ട് ഈ ഭൗതിക വൃക്ഷത്തെ ഛേദിക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ ലഭിക്കുക. അതല്ലാന്നുണ്ടെങ്കിലോ ഭഗവാനെ നേടുന്നത് വഴിയും ഈ വൃക്ഷത്തെ ഛേദിച്ചു കളയാം എന്നാണ്. അങ്ങനെയും ഒരു വഴിയുണ്ട്. ഹരേ കൃഷ്ണ. 5-ാമത്തെ ശ്ലോകം. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യാവിനിവൃത്തകാമ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംജ്ഞൈർഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ആരാണ് പരമമായിട്ടുള്ള ആ ശാശ്വതമായിട്ടുള്ള സാമ്രാജ്യത്തിനെ പ്രാപിക്കുന്നത്? മിഥ്യാഭിമാനം പാടില്ല അല്ലെ? എനിക്ക് പണമുണ്ട്, പദവിയുണ്ട്, ഞാനാണ് എല്ലാം ചെയ്യണത് എന്നൊക്കെ. നമ്മൾക്ക് ഒന്നും ചെയ്യാനുള്ള കഴിവില്ല അല്ലെ? ഭഗവാൻ നമ്മളുടെ ഒപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ അല്ലെ, എപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ ഭഗവാൻ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അപ്പോ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഭാവനയോടെ വേണം ജീവിക്കാൻ. അപ്പോ മിഥ്യാഭിമാനം വേണ്ട. മായാമോഹങ്ങള് അല്ലെ, എനിക്ക് അത് ചെയ്താൽ ഇതുണ്ടാവും, അങ്ങനെ അപ്പൊ എനിക്ക് അതും കൂടെ കിട്ടണം, അങ്ങനെയുള്ള മോഹം. ദുസ്സംസർഗം, ദുർജനങ്ങളുമായിട്ടുള്ള സംഘം ഒഴിവാക്കുക. അങ്ങനെ ഭൗതിക തൃഷ്ണയിലൊന്നും പെടാതെ, എന്നുവെച്ചാൽ ഓരോ വിഷയസുഖങ്ങളുടെ പിന്നാലെ പോകാതെ സനാതന തത്വത്തെ അറിഞ്ഞ് അല്ലെ, നമ്മളുടെ തത്വം ഒരിക്കലും നശിക്കാത്ത പുരാതനമായിട്ടുള്ളത് എന്താണോ അതിനെയൊക്കെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരാവുക. അങ്ങനെ ഏത് സന്ദർഭത്തിലും വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പോ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് പരമമായിട്ടുള്ള ശാശ്വത സാമ്രാജ്യത്തിലേക്ക് എൻട്രി കിട്ടുക. അപ്പൊ പരമ ദിവ്യോത്തമ പുരുഷനാണ് പ്രകൃതിക്ക് അധീശനായിട്ടുള്ളത്. അഹങ്കാരജന്യമായ വിഭ്രാന്തിയിൽ നിന്നൊക്കെ മുക്തനാവണം. ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്യണം. മായയിൽ നിന്നുളവാകുന്നതാണ് ഈ മിഥ്യാഭിമാനം അല്ലെ? എല്ലാം മായ കൊണ്ടാ നമുക്ക് തോന്നണേ ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നൊക്കെ. ഇവിടെ കുറച്ചു നാള് താമസിച്ച് മടങ്ങേണ്ടവരാണ് നമ്മളൊക്കെ. അഹന്ത, മമത ഇതൊക്കെ നമ്മളിൽ നിന്ന് നീങ്ങണം. അപ്പോഴാണ് ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മുക്തി കിട്ടുക. അപ്പോൾ ജ്ഞാനം പൂർണ്ണാവും. ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യാൻ സാധിക്കും. ഞാൻ ഭഗവാന്റെ അംശമാണ് എന്നുള്ള ബോധം ഉണ്ടാവണം. ഇപ്പൊ ഭഗവാന്റെ സേവനം അതാ നമ്മുടെ കടമ അല്ലെ? അങ്ങനെ ഭഗവാന്റെ സേവനം മറന്ന ജീവിതം, അതുപോലെ മായാമോഹം, ദുസ്സംഗം ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയേ മതിയാവൂ. എന്നാൽ മാത്രമാണ് നമുക്ക് സ്വധാമത്തിലേക്ക് തിരികെ പോകാനാവൂ. 6-ാമത്തെ ശ്ലോകം. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തഥാമ പരമം മമ. തദ്ധാമം, ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലേ, സഹസ്രദള പത്മത്തിന്റെ ആകൃതിയിലുള്ള ആ ഗോലോക വൃന്ദാവനം അല്ലേ? അവിടെ എന്തൊക്കെയാണ് അവിടുത്തെ സുഖ സൗകര്യങ്ങള് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അവിടെ വരൂ എന്റെ മക്കളെ, നിങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടണ്ട എന്നാണ് ഭഗവാൻ പറയണത്. പക്ഷെ നമ്മൾ പോവാൻ വേണ്ടി പരിശ്രമം ഒന്നും ഇല്ലല്ലേ നമ്മുടെ ഭാഗത്ത്. ഇവിടെ തന്നെ എങ്ങനെ ജനിച്ച് മരിച്ചിരുന്നാ മതി നമുക്ക്. പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ആധ്യാത്മിക ലോകങ്ങളില് ഇതുപോലെ ഈ നമ്മുടെ ഭൗതിക ലോകത്തെ പോലെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ ഇലക്ട്രിസിറ്റിയോ ഒന്നും ആവശ്യമില്ല അവിടെ. അല്ലാതെ തന്നെ അവിടെ ഭഗവാനിൽ നിന്നുള്ള ആ ബ്രഹ്മജ്യോതിസ് കൊണ്ടാണ് അവിടെ പ്രകാശപൂരമാവുന്നത്.
അതാ ഭഗവാൻ പറയണത്, പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ഇപ്പൊ ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്, ചിന്താമണി കൊണ്ടുള്ളതാണ്, മുത്തുകളാലൊക്കെ ഉള്ള കൊട്ടാരങ്ങളാണ് അവിടെ. ലക്ഷക്കണക്കിന് സുരഭി പശുക്കളുണ്ട് അവിടെ, അല്ലെ? 1000 ലക്ഷ്മിമാരാൽ പരിസേവിതനായിട്ടുള്ള ഗോവിന്ദനുണ്ട് അവിടെ എന്നൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ ധാമത്തെ പറ്റി പറയാണ്, അവിടെ ചെന്നെത്തിയാല് പിന്നെ നമുക്ക് ഒരിക്കലും ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരേണ്ടതില്ല എന്നാണ്. ആധ്യാത്മിക ലോകത്ത് സ്വാതന്ത്ര്യത്തോടെ നമുക്ക് അവിടെ ജീവിക്കാം എന്ന് പറയാണ്. പിന്നെ എന്തിനാ നമ്മൾ ഈ ഭൗതികതയിൽ കടന്ന് കഷ്ടപ്പെടുന്നത്, അല്ലെ? പരമധാമം പ്രാപിക്കാൻ ഭഗവാനില് ആത്മാർപ്പണം ചെയ്യണം, അല്ലാതെ വഴിയില്ല. സഹസ്രദള പത്മത്തിലാണ് ഭഗവാൻ ലീലയാടുന്നത്. അപ്പൊ നമുക്ക് അവിടെ എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? തപശ്ചര്യയോടെ ജീവിക്കാൻ ശ്രമിക്കണം, അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, തദ്ധാമപ്രവേശനത്തിന് അർഹത ഉണ്ടാവുക. ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ദേവീധാമമാണ്. ഇപ്പോ അതിന്റെ മുകളിൽ കൈലാസം, ഹരിധാമം, വിഷ്ണുവിന്റെ ലോകം, അതിലുപരിയാണ് വൈകുണ്ഠം, അതിനു മുകളിലാണ് ഗോലോകമുള്ളത്. ഇപ്പൊ പ്രകാശമയമാണ് അവിടെ ബ്രഹ്മജ്യോതിസിനാലെ. ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് ഇരുട്ടാണ്, അല്ലെ? നമ്മളുടെ ലോകം ഇരുട്ടാണ്. സൂര്യചന്ദ്രന്മാരില്ലെങ്കിൽ 24 മണിക്കൂറും നമ്മൾ ഇരുട്ടിലാവേണ്ടവരാ. ഈ ലോകം കുണ്ഠമാണ്, ഭയം, ടെൻഷൻ ഒക്കെയാണ്. വൈകുണ്ഠം അത് അഭയമാണ്, വൈകുണ്ഠം. ഹരേ കൃഷ്ണ. 7ാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഭഗവാൻ പറഞ്ഞു തരികയാണ് വീണ്ടും, എന്റെ ശാശ്വതമായ അംശങ്ങളാണ് ഈ ലോകത്തിലെ ബദ്ധരായ സകല ജീവാത്മാക്കളും. അപ്പോ ഈ ശ്ലോകമാണ് ധന്യമായ ശ്ലോകം. ഭഗവാനും ആ ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്ന ശ്ലോകമാണിത്. പറയാണ് ഭഗവാൻ, എന്റെ ശാശ്വതമായിട്ടുള്ള അംശങ്ങൾ തന്നെയാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുക കാരണത്താല് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യാണ്, അല്ലെ? 6 കർമ്മേന്ദ്രിയങ്ങളുണ്ട് പ്ലസ് മനസ്സ്. അങ്ങനെ 5 കർമ്മേന്ദ്രിയങ്ങളും മനസ്സും അങ്ങനെ 6. 5 ഇന്ദ്രിയങ്ങളും മനസ്സും കൂടുമ്പോ 6. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സുൾപ്പെടെ 5 ഇന്ദ്രിയങ്ങളും കൂടി അവര് കഠിനാധ്വാനം ചെയ്യാണ്. അതുപയോഗിച്ച് മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യാണ്. കാരണം എന്താ? ഇവിടെ അവര് ബദ്ധരാണ്, അല്ലെ? ബദ്ധമായ ജീവിതമാണ് അവര് നയിക്കണേ ഈ ഭൗതിക ലോകത്തില്. അതുകൊണ്ട് തന്നെ അവര് കഠിനാധ്വാനമാണ് ചെയ്യുന്നത്. ഇപ്പോ ഭഗവാന് കിട്ടണം എന്ന് നമുക്ക് ആഗ്രഹം വേണം, അത്യാഗ്രഹം വേണം, അല്ലെ? അപ്പോഴാണ് അതിന് ശ്രമിക്കുക നമ്മള്. അല്ലാത്തവർക്ക് അതിന് ശ്രമിക്കാൻ പറ്റില്ല. അപ്പോ ഉള്ളവന് ജലം നൽകണം, അല്ലെ? അപ്പൊ സ്വാദോടെ കുടിക്കും, നന്ദിയോടെ. ഇപ്പൊ എത്ര ദുഃഖം ഉണ്ടോ അത്രയ്ക്കും തന്നെയാണ് നമുക്ക് സുഖം ഉണ്ടാവുക. ഇപ്പൊ ഇവിടെ ഏത് വിധം നോക്കിയാലും ഈ ഭൗതികതയിൽ പ്രയാസമാണ്. ധനസമ്പത്ത് ഒക്കെ ഉണ്ട്, പദവിയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക, അയാള് സുഖിക്കും, അല്ലേ? എനിക്ക് വളരെ സുഖമാണ് എന്നൊക്കെ അയാൾക്ക് തോന്നും. പക്ഷെ മൂഢനാണ്. ആരറിഞ്ഞു, അല്ലേ, അടുത്ത ജന്മം എന്താവുമെന്ന്? ഇപ്പോ മിഥ്യ അഹങ്കാരത്തിന്റെ കുടുക്കിലാണ് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവുക. ഭൗതികതയിലേക്ക് ജീവനെ പിടിച്ചിഴക്കുന്നത് തന്നെ മനസ്സാണ്. ഈ മനസ്സ് സത്വഗുണത്തിലാവണം, കർമ്മങ്ങൾ നന്നാവും. അപ്പോഴ് ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മള് സന്തോഷത്തോടെ ഭഗവാനെ സേവിക്കണം എന്നാണ്. ഭഗവാൻ അറിയാം ഇപ്പോ നമ്മൾ കഷ്ടപ്പാടിലാണ് എന്നൊക്കെ. അതുകൊണ്ട് നമുക്ക് പറഞ്ഞു തരികയാണ് സ്വന്തം ധാമത്തിനെ പറ്റിയിട്ടൊക്കെ. ഭഗവാന്റെ കാരുണ്യത്താല് നമ്മെ തിരികെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നേക്കാൾ കൂടുതൽ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട് നമ്മളെ ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ. അതാണ് ഇവിടെ
ഇവിടെ പിക്ചറിൽ കാണിക്കണു അല്ലേ, ഒരു സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം. അതുപോലെയാണ് നമ്മള്. ഭഗവാൻ സമുദ്രമാണെങ്കിൽ നമ്മള് അതിന്റെ ഒരു തുള്ളി, ഭഗവാന്റെ ഒരു അംശം. അപ്പോ ക്വാളിറ്റിയിൽ സെയിം ആണ്. ഭഗവാന്റെ അതേ സെയിം ക്വാളിറ്റിയാണ് നമ്മളും, ജീവഗണങ്ങള് അല്ലെങ്കിൽ ജീവാത്മാവ്. ഭഗവാന്റെ തന്നെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസമുണ്ട് അല്ലേ. സമുദ്രം, ഒരു തുള്ളി വെള്ളം സമുദ്രത്തോളം ഒക്കില്ല അല്ലെ. സമുദ്രമാണ് ഭഗവാനാണെങ്കിൽ നമ്മൾ അതിലെ ഒരു തുള്ളി വെള്ളം, അങ്ങനെ നമ്മൾക്ക് കണക്കാക്കാം. പിന്നെ ഇവിടെ നോക്കൂ, ഒരു പിക്ചർ. ഇത് നമ്മുടെ കയ്യിൽ വിരലുകളുണ്ട് അല്ലെ. ആ വിരലുകള് ഏതെങ്കിലും സാഹചര്യത്തില് ആ വിരല് വേർപെട്ടു പോയി വിചാരിക്കുക, അറ്റുപോയി വിചാരിക്കുക. അങ്ങനെ വരുമ്പോ ആ വിരല് പിന്നെ ഉപയോഗശൂന്യമായി അല്ലെ, പ്രവർത്തനക്ഷമമല്ല. അതുപോലെയാണ് നമ്മള്. ഭഗവാനിൽ നിന്ന് അകന്നാല് പിന്നെ നമ്മുടെ യാതൊരു പ്രവർത്തനങ്ങളും സഫലമാവില്ല എന്നുള്ളതാണ്. മറ്റൊരു പിക്ചർ നോക്കൂ. ഇവിടെ ആളിക്കത്തുന്ന അഗ്നിയിൽ നിന്ന് ധാരാളം തീപ്പൊരികള് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ. അപ്പോ ഈ തീപ്പൊരികള് എത്രത്തോളം ഈ അഗ്നിയിൽ നിന്ന് അകലുന്നുവോ അത്രയ്ക്കും അതിന്റെ ചൂടും വെളിച്ചവും ഇല്ലാണ്ടാവും അല്ലെ. അതുപോലെയാണ് നമ്മള് ഭഗവാനിൽ നിന്ന് അകന്നു പോകുമ്പോ നമുക്ക് ഭഗവാന്റേതായ ഗുണങ്ങളും ഇല്ലാണ്ടാവും അല്ലെ. ആസുരീക ഗുണങ്ങളായി മാറും. പിന്നെ അപ്പൊ നമ്മൾ ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. അതാ ഇവിടെ കാണിക്കുന്നത്. 8ാമത്തെ ശ്ലോകം. ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനിവാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. പറയാണ് പുനർജന്മത്തെ പറ്റിയിട്ട് വിവരിക്കുന്ന ഒരു ശ്ലോകമാണ്. ഇപ്പൊ ഈ ഭൗതിക ലോകത്തില് ജീവസത്തയുണ്ട് അല്ലെ, ജീവാത്മാക്കള്, ജീവഗണങ്ങള്. ആ ജീവസത്ത എങ്ങനെയാണെന്നോ, കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു എന്നാ പറയണേ. അപ്പൊ നമ്മൾ മരിക്കുമ്പോ നമ്മൾക്ക് ഇപ്പോ ഈ കാണുന്ന സ്ഥൂല ശരീരം മാത്രമല്ല ഉള്ളത്, ഒരു സൂക്ഷ്മ ശരീരമുണ്ട്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം അടങ്ങുന്ന ഒരു സൂക്ഷ്മ ശരീരമുണ്ട്. ആ സൂക്ഷ്മ ശരീരമാണ് ഇവിടെ ജീവിത സങ്കല്പങ്ങൾ എന്നിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ ആത്മാവ് ഈ സൂക്ഷ്മ ശരീരത്തോടൊപ്പമാണ് ഈ ഭൗതിക ശരീരത്തെ ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിൽ എത്തുന്നത് എന്നാണ് ഇവിടെ പറയണത്. കാറ്റിന് പൊതുവെ ഗന്ധമൊന്നുമില്ല. പക്ഷെ ഒരു പുഷ്പത്തെ തട്ടിപ്പോകുന്ന കാറ്റിന് ആ പുഷ്പത്തിന്റെ ഗന്ധം, അതുപോലെ ഓരോന്നിന്റെയും ഗന്ധം അത് ആവാഹിച്ചു കൊണ്ടുപോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒറിജിനലി അതിന് ഒരു ഗന്ധവുമില്ല. അതുപോലെ ഈ ജീവസത്തയ്ക്കും ഒരു ക്വാളിറ്റീസ് ഇല്ല. നമ്മളുടെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം കൂടിയിട്ടാണ് അതിനൊരു കർമ്മവാസന കൊടുക്കുന്നത്. അതിനൊരു എന്താ പറയാ, ഒരു ഏത് ശരീരം സ്വീകരിക്കണം എന്നുള്ള രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകുന്നത് ഈ സൂക്ഷ്മ ശരീരത്തിന്റെ പ്രസക്തി കൊണ്ടാണ്. അതല്ലെങ്കിൽ കാറ്റിന് ഗന്ധമില്ലാത്ത പോലെ ഈ ജീവസത്തയ്ക്ക് യാതൊരു ഗുണങ്ങളുമില്ല, ഗുണരഹിതനാണ്. അല്ലെങ്കിൽ ഭഗവത് ഗുണങ്ങൾ മാത്രമാണ് അതിനുള്ളത്. വേറെ മോശമായിട്ടുള്ള ശീലങ്ങളും ഒക്കെ ഉണ്ടാവണത് എന്താ, ഈ സൂക്ഷ്മ ശരീരം ഒപ്പം ഉള്ളത് കൊണ്ടാണ്. അനവധി ജന്മങ്ങളില് ഈ കർമ്മവാസനകളൊക്കെയും കൊണ്ടാണ് ഈ ജീവൻ മറ്റൊരു ശരീരം എടുക്കുന്നത്. അതിന് സൂട്ടബിൾ ആയ ഒരു ശരീരമാണ് അതിന് കിട്ടുന്നത്. അപ്പോ അതാണ് ഇവിടെ പറയണത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇപ്പൊ മനുഷ്യ ശരീരത്തിലാണ് ഇരിക്കണത്. ഇനി അടുത്തത് എന്താവോ അറിയില്ല അല്ലെ. പന്നിയോ ആനയോ പുഴുവോ എന്താണോ അറിഞ്ഞുകൂടാ. അതുപോലെ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് വന്നതും. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ 60 വർഷം ആയുസ് ഭഗവാനാണല്ലേ എല്ലാം തീരുമാനിക്കണേ. അപ്പൊ 60 വയസ്സ് സങ്കല്പിച്ച ഒരാൾക്ക് 30 വയസ്സിൽ അയാളിപ്പോ സൂയിസൈഡ് ചെയ്തു വിചാരിക്കുക. അപ്പൊ അയാളുടെ ആ ഭൗതിക ശരീരം മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. അയാളുടെ സൂക്ഷ്മ ശരീരം ഉണ്ട് അവിടെ അല്ലെ. ആത്മാവിനോടൊപ്പം ആ സൂക്ഷ്മ ശരീരം ദേഹമില്ലാതെ അലയേണ്ടതായിട്ട് വരും 30 വർഷം. അങ്ങനെ എന്നിട്ടാണ് വേറൊരു ശരീരം ലഭിക്കുള്ളൂ.
അപ്പൊ അതൊക്കെയാണ് ഇവിടുന്ന് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 84 ലക്ഷം തരം ജീവികളിൽ ഏത് വേണമെങ്കിലും ആയിട്ടും നമുക്ക് ജനിക്കാം. ഇനി ഏതൊക്കെ ജന്മങ്ങളാണോ കഴിഞ്ഞത് നമുക്കറിയില്ല. അപ്പോ ഇപ്പൊ ജനിച്ചവരൊക്കെ മരിക്കണം അല്ലെ? മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മളിപ്പോ ഒരു റെയിൽവേ ജംഗ്ഷനിൽ നിൽക്കണ പോലെയാണ്. ഇത് നമുക്കൊരു ചാൻസ് കിട്ടിയിരിക്കുകയാണ്. എന്താ റെയിൽവേ ജംഗ്ഷനിലെ പോലെ എന്ന് പറയുമ്പോ, ജംഗ്ഷനിലാവുമ്പോ പല സ്ഥലത്തേക്കും പോകാനുള്ള ട്രെയിൻ അവിടെ കിട്ടും അല്ലെ? നമുക്ക് തീരുമാനിക്കാം എവിടേക്കാ പോണ്ടേ, ടിക്കറ്റ് എടുത്തിട്ട് പോകാൻ പറ്റും. ഇതൊരു അവസരമാണ് ഈ മനുഷ്യ ശരീരത്തിൽ ഇരിക്കണം നമ്മൾക്ക്. അപ്പൊ അടുത്ത ജന്മം നമ്മുടെ മൃഗമാവണോ, മനുഷ്യനാവണോ, ദേവീദേവന്മാരാവണോ, അതോ സ്വധാമത്തിലേക്ക് തിരിച്ചു പോണോ, നമുക്ക് തിരഞ്ഞെടുക്കാം. എന്താ വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം. അതിനനുസരിച്ച് നമുക്ക് ജീവിതത്തിനെ ചിട്ടപ്പെടുത്താം. ഇപ്പൊ ട്രെയിനില് ടിക്കറ്റ് എടുക്കാതെ കയറിയാൽ ഫൈൻ അടിക്കും അല്ലെ? അതുപോലെയാണ് ഇവിടെ കർമ്മ നിയമമുണ്ട്. അതനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഫൈൻ അടിക്കും. അതാണ് ഇപ്പോ കർമ്മ രഹസ്യം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാൻ പറയുന്ന പോലെ കർമ്മം ചെയ്യാ. ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരുന്നാൽ മതിയോ? നമുക്ക് ഇതിനൊരു അവസാനം വേണം അല്ലെ? ഫുൾ സ്റ്റോപ്പ് ഇടണം അല്ലെ? എത്ര കാലമിരിക്കുമിനി എന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ എന്ന് പറയും അല്ലെ? പൂന്താനം പറയും, എണ്ണി എണ്ണി കുറയുന്നിതായുസ്സും മണ്ടി മണ്ടി കരേറുന്നു മോഹവും വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത് അല്ലേ? അപ്പോ നമ്മൾ എന്തു ചെയ്യണം? കൃഷ്ണം നമാമി, കൃഷ്ണം ഭജാമി അല്ലേ? ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകം. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനുഷ്ഠായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, അതായത് കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ വഹിച്ചുകൊണ്ട് വരും എന്ന് പറഞ്ഞു. അങ്ങനെ വഹിച്ചു കൊണ്ടുവന്ന് മറ്റൊരു ശരീരം എടുത്തു കഴിഞ്ഞിട്ട് അവിടെ പഞ്ചേന്ദ്രിയങ്ങളെ കാട്ടിയിട്ടുണ്ട് അല്ലെ? ഈ പഞ്ചേന്ദ്രിയങ്ങളും സ്വീകരിക്കും പുതിയ ശരീരത്തില്. എന്നിട്ട് അവയിലൂടെ ഇങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കും. അതിപ്പോ പന്നിയാണെങ്കിൽ അങ്ങനെ, ആനയാണെങ്കിൽ അങ്ങനെ അല്ലെ, മനുഷ്യനാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോ ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കും ആ പുതിയ ശരീരത്തിൽ ഇരുന്നു കൊണ്ട്. അതാ ഇവിടെ പറയണേ. അപ്പോ നമ്മള് ആത്മാവാണെങ്കിൽ നമുക്ക് എന്താ അല്ലേ ഈ പുനർജന്മത്തെ അറിയാത്തത്? ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, അവയുടെ കർമ്മം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇവയൊക്കെ അനുസരിച്ചാണ് നമുക്ക് മറ്റൊരു ജന്മം ഉണ്ടാവണത് അല്ലെ? നമ്മളുടെ തന്നെ ഓരോ കർമ്മം ഒക്കെ അനുസരിച്ചാണ് മനസ്സും ബുദ്ധിയും മിഥ്യാഹങ്കാരവും ഒക്കെയും ഇതിനൊരു ഘടകമാണ് അടുത്ത ജന്മം എടുക്കേണ്ടത്, അടുത്ത ശരീരം ലഭിക്കുന്നതിനെ പറ്റി. ഇപ്പൊ അറവുശാലയില് ഒരു മൃഗം അറക്കപ്പെടുകയാണ് എന്ന് വിചാരിക്കുക. അടുത്ത മൃഗം നെക്സ്റ്റ് അതിന്റെ ടേൺ ആണ്. പക്ഷെ അതറിയാതെ അതവിടെ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് അതിനെയാണ് അറക്കുക അല്ലെ? അതറിയില്ല. അതുപോലെയാണ് ഈ മൂഢന്മാരായ നമ്മൾ ഇവിടെ കഴിച്ചു കൂട്ടുന്നത്. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. ഉത്ക്രമന്തം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. ഇപ്പൊ എന്താ പറയണേ? ഈ ജീവാത്മാവ് എങ്ങനെയാണ് ഈ ശരീരം വിട്ടു പോവുക? അതുപോലെ ഈ ഗുണങ്ങളുടെയൊക്കെ ആകർഷണത്തിന് വഴിപ്പെട്ടിട്ട് പ്രവർത്തിക്കും. അങ്ങനെ കർമ്മഫലമായിട്ട് ഇനി ഏതു തരം ശരീരമാണോ എടുക്കാൻ പോകുന്നത് അതൊന്നും മൂഢന്മാർക്ക് അറിയില്ല. എന്നാലോ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവര്, അതായത് ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം നേടിയവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമായിട്ട് അറിയാൻ പറ്റും എന്നാണ്. ഇപ്പൊ മൂഢന്മാര് കരുതും മരണം എല്ലാവർക്കും ഉണ്ട്, പക്ഷെ എനിക്കിപ്പോ ഒന്നും മരണം ഉണ്ടാവില്ല എന്നാണ് മൂഢന്മാര് കരുതണത് അല്ലെ? ഒരു എക്സാമ്പിൾ നോക്കാം.
ഡൽഹിക്ക് ഒരു ഫ്ലൈറ്റിൽ പോവാണ്. കയറി കുറെ പേര് പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭീകരന്മാർ രണ്ടുപേര് തോക്കുമായിട്ട് വന്നു. അത് വണ്ടി ഇത് ഡൽഹിക്കല്ല എത്തുക, ഫ്ലൈറ്റ് ലക്നൌവിലാണ് ഇറക്കുക എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും പേടിച്ചു വിറച്ചു. എപ്പോഴാ ഈ ഭീകരൻ ജീവൻ എടുക്കാന്ന് അറിയില്ല അല്ലെ. ഒരാൾക്ക് മാത്രം ഒരു പേടിയില്ല, സന്തോഷായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അവര് ഡിക്ലെയർ ചെയ്തു, അല്ല, ഫ്ലൈറ്റ് നേരെ കൽക്കട്ടയ്ക്കാണ് പോണത് എന്ന് പറഞ്ഞു. അപ്പോഴും അയാൾക്ക് സന്തോഷം, പല പല സ്ഥലങ്ങൾ കാണാലോ എന്ന്. എല്ലാരും പേടിച്ചു വിറയ്ക്കുകയാണ് അല്ലെ. മനസ്സിലാക്കാനുള്ള കഴിവില്ല. അങ്ങനെയുള്ളവർക്ക് സന്തോഷമാണ് അല്ലെ അത് കേൾക്കുമ്പോ. അതാ നമ്മുടെ അവസ്ഥ ഇപ്പൊ. യാഥാർത്ഥ്യം അറിഞ്ഞുകൂടാ നമുക്ക് അല്ലെ. എത്ര മൂല്യവത്തായ ഈ മനുഷ്യ ജന്മമാണ് നമ്മൾ ഇങ്ങനെ വിഫലമാക്കി കളയണത് അല്ലെ. അടുത്തത് ഈ മനുഷ്യ ജന്മം കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലെ. അപ്പൊ അതനുസരിച്ച് ജ്ഞാനം നേടി അതനുസരിച്ച് നമ്മളുടെ കർമ്മങ്ങളൊക്കെ ചിട്ടയോടെ ചെയ്യുക അല്ലെ, തപശ്ചര്യയോടെ ജീവിക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് ഭഗവാനിലേക്ക് ചേരാനാവുള്ളൂ. അല്ലെങ്കിൽ ഇതാ ജനിമൃതി ചക്രം അല്ലെ. ജനിക്കുക, അങ്ങനെ വളരുക, മരിക്കുക, വീണ്ടും ജനിക്കുക, അങ്ങനെ ചക്രം. അത് എപ്പോഴും മനുഷ്യനായിട്ട് തന്നെ ആകുമെന്നും ഉറപ്പില്ല. ഹരേ കൃഷ്ണ. 11ാമത്തെ ശ്ലോകം. യദന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. നമുക്കറിയാം അല്ലെ പുനർജന്മം എങ്ങനെയാണ് എന്നൊക്കെ. അപ്പോ ആത്മസാക്ഷാത്കാരം ലഭിച്ച എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികളായവർക്ക് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ഇല്ലാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് ഒന്നും അറിയാൻ സാധിക്കില്ല അല്ലെ. മൂഢന്മാരാണ്. അപ്പൊ ബുദ്ധിമാന്മാരെന്താ ചെയ്യാ? ഉള്ള സമയം പാഴാക്കാതെ അല്ലെ. ഈ വളരെ തുച്ഛമാണ് നമ്മുടെ ആയുസ് കലികാലത്തില് അല്ലെ. ആയുസ്സൊക്കെ വളരെ കുറവാണ്, കൂടി വന്നാ 100 വർഷം. അപ്പോ ഒട്ടും സമയം പാഴാക്കാതെ നമ്മള് ആത്മസാക്ഷാത്കാര പാതയില് മുന്നേറാനാണ് ശ്രമിക്കേണ്ടത്. 12ാമത്തെ ശ്ലോകം. യദാദിത്യഗതം തേജോ ജഗദ്ഭാസയതേ അഖിലം യച്ഛന്ദ്രമതിചാഗ്നോ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. ഭഗവാൻ പറയാണ് ഭഗവാന്റെ തേജസ്സിനെ പറ്റിയിട്ട്, ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളെ പറ്റി പറയാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ അന്ധകാരമൊക്കെ നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. പോലെ ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും ഭഗവാനിൽ നിന്ന് തന്നെ വരുന്നതാണ്. അപ്പോ ഇപ്പൊ നമ്മള് പാല് കുടിക്കുന്നുണ്ട് അല്ലെ. പാല് കിട്ടും എവിടുന്നാ? പശു തരണത് അല്ലെ. പശുവിന് എങ്ങനെയാ ഉണ്ടാവണേ? പശുവിന് പുല്ലും ആഹാരമൊക്കെ കൊടുക്കുമ്പോ അല്ലെ. പുല്ലൊക്കെ എങ്ങനെയാ? മഴ കൊണ്ടുണ്ടാവും. അപ്പൊ മഴ എവിടുന്നാ ഉണ്ടാവണേ? സമുദ്രം കൊണ്ടാന്ന് പറയും. അപ്പോ ഈ സമുദ്രം ആരാ നിറയ്ക്കണത്? അറിയില്ല അല്ലെ. അപ്പോ എത്തി നിൽക്കണത് ഭഗവാനില്. എല്ലാം ഭഗവാനല്ലാതെ വേറെ ഒരു ശക്തിയുമല്ല ഇവിടെ എല്ലാം പ്രവർത്തിക്കുന്നത് എന്നറിയണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എല്ലാം വരുന്നത് ഭഗവാനിൽ നിന്ന് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. 13. ഗാമാവിശേച ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഭഗവാന്റെ ഓജസ്സിനെ പറയാണ്. ഓജസ് പരമപുരുഷന്റെ അധിവേശത്താലാണ് ഓരോന്നിനും ഉചിതമായിട്ടുള്ള ആവിഷ്കാരം ഉണ്ടാവണത്. സസ്യത്തിന് ഔഷധ ശക്തി ചന്ദ്രപ്രകാശത്തിലൂടെ നൽകണതും ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ ഓരോ എന്താ പറയാ ഔഷധ സസ്യങ്ങള് അതിനൊക്കെ ഔഷധി കൊടുക്കുന്നത് ചന്ദ്രപ്രകാശമാണെന്നാ പറയാ. ചന്ദ്രന്റെ നിലാവ് അതിന്റെ ജീവരസമൊക്കെ പകരുന്നത് അതും ഭഗവാൻ തന്നെയാണ്. ചന്ദ്രനായി തീർന്നിട്ട് എല്ലാ സസ്യങ്ങൾക്ക് ജീവരസം പകരുന്നതും എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. 14. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത
പ്രാണാപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പോ ഇവിടെ നോക്കൂ, വൈശ്വാനരൻ, അഹം വൈശ്വാനരോ, വൈശ്വാനരൻ എന്നുള്ള അഗ്നി, ദഹനാഗ്നി, അതാണ് ഭഗവാൻ തന്നെയാണ് അതും. അങ്ങനെ എല്ലാ ജീവികളിലും ഉള്ള ദഹനാഗ്നി വൈശ്വാനരൻ ഭഗവാനാണ്. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഭഗവാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. 4 വിധത്തിലുള്ള ആഹാരങ്ങൾ എന്താ? ചവച്ചു തിന്നുന്നത് അല്ലെ, നക്കി കഴിക്കുന്നത്, വിഴുങ്ങുന്നത്, അങ്ങനെയൊക്കെ അല്ലെ ഉള്ളതാണ്. ഹരേ കൃഷ്ണ. പിന്നെന്താ? അപ്പോ എല്ലാ ജീവികളിലും ദഹനാഗ്നി ഭഗവാനാണ്. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതും, അകത്ത് പോകുന്നതും പുറത്തേക്ക് പോകുന്നതും ഉണ്ട് അല്ലെ ശരീരത്തിലെ. അതെല്ലാം നമ്മളുടെ ശരീരത്തിൽ പഞ്ചപ്രാണൻ ഉണ്ടെന്നാ പറയാ. ആ പഞ്ചപ്രാണനുകളുമായിട്ട് ചേർന്ന് ഓരോ പ്രവർത്തനങ്ങളും ഒക്കെ ഓർഗനൈസ് ചെയ്യണത് എല്ലാം ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ വൈശ്വാനരൻ എന്നുള്ള ദഹനാഗ്നി, ജഠരാഗ്നി എന്നൊക്കെ പറയും. ഏറ്റവും ധന്യമായിട്ടുള്ള ഒരു ഉജ്ജ്വല ശ്ലോകമാണ് 15ാമത്തെ ശ്ലോകം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. പറയാണ്, സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. എല്ലാവരുടെ ഹൃദയത്തിൽ ആരാ? എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തില് ചരാചരാത്മാവായിട്ട് ഭഗവാൻ വാഴുന്നുണ്ട്. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്, ഭഗവാനിൽ നിന്നാണ്. നമുക്ക് സ്മരണ വേണം, ജ്ഞാനം വേണം അല്ലെ, മറവിയും ആവശ്യമാണ് നമുക്ക്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉളവാവുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ, ഭഗവാനെയാണ് എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത്. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പോ നമുക്ക് എല്ലാം ഭഗവാനാണ് എന്നിവിടെ മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. 16 ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യത്തെ. പുരുഷന്മാർ 2 വിധമുണ്ട്, തെറ്റുപറ്റുന്നവരും അല്ലാത്തവരും. ക്ഷരവും അക്ഷരവും, തെറ്റുപറ്റുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾ എല്ലാം തെറ്റുപറ്റുന്നവരാ. ഇവിടുത്തെ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റില്ല. അങ്ങനെ 2 ടൈപ്പ് പുരുഷന്മാര്. ഇനിയോ, ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്യവ്യയ ഈശ്വര. ഇവരെ കൂടാതെ 2 ടൈപ്പ് പുരുഷരെ പറഞ്ഞു. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ഇപ്പൊ 2 തെറ്റുപറ്റുന്ന പുരുഷൻ, തെറ്റുപറ്റാത്ത പുരുഷൻ, അങ്ങനെ 2 കൂട്ടര്. അതുകൂടാതെ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാൻ ഉണ്ട്. അദ്ദേഹം ഉത്തമ പുരുഷനാണ്, പുരുഷോത്തമൻ ആണ്. 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്ന ആ പുരുഷോത്തമനായിട്ടുള്ള ഉത്തമ പുരുഷനായ ഭഗവാനുണ്ട്. 3 ലോകങ്ങൾ എന്ന് പറയാം. 14 ലോകങ്ങൾ എന്ന് നമ്മൾ ആദ്യം പറഞ്ഞു അല്ലെ. ഇപ്പൊ 3 ലോകങ്ങൾ എന്ന് എന്താ പറയണേ? ഊർധ്വലോകങ്ങള്, മധ്യലോകങ്ങള്, നിമ്നലോകങ്ങള് എന്ന് 3ആയിട്ട് തിരിച്ചിട്ട് പറയണതാണ് അത്. ഹരേ കൃഷ്ണ. 18ാമത്തെ ശ്ലോകം. യസ്മാത്വക്ഷരമതീതോഹമക്ഷരാദപി ചോത്തമ അതോസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമ. അപ്പൊ എന്താണ് പുരുഷോത്തമൻ എന്ന് ഭഗവാന് പേര് വരണത്? ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമാണ്. അതുകൊണ്ട് ലോകരും വേദങ്ങളും ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. എന്താ ഭഗവാനെ പുരുഷോത്തമൻ? ഉത്തമ പുരുഷനായിട്ട് ഒരേ ഒരാളേ ഉള്ളൂ, അത് പുരുഷോത്തമൻ ആയിട്ടുള്ള ഭഗവാൻ. എന്താ ഭഗവാനെ അങ്ങനെ വേദങ്ങളും ലോകരും ഒക്കെ പുകഴ്ത്തണത്? ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമാണ്. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. 19ാമത്തെ ശ്ലോകം. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ
എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ടവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ആ അപ്പൊ എന്താ പറയണേ, ഭഗവാൻ എന്നെ നിസ്സംശയം അറിയാ, ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടുക, എല്ലാം അറിയുന്നവര് ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് പ്രഭു ശ്രീകൃഷ്ണൻ എന്നറിയുന്നവര് എപ്പോഴും ഭക്തിയുത സേവനത്തില് പൂർണ്ണമായും മുഴുകിയിരിക്കുന്നവരാണ് എന്ന് പറയാണ്. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടിയ പിന്നെ വേറൊന്നും വേണ്ട അല്ലേ, ഭഗവാന് സേവനം നടത്തുക മാത്രമാണ് ആഗ്രഹം ഉണ്ടാവുള്ളൂ ആ ഭക്തന്. അപ്പൊ പുരുഷോത്തമൻ എന്ന് വേദങ്ങൾ പറയുന്നത് ഭഗവാനെ തന്നെയാ അല്ലെ. ഉത്തമ പുരുഷൻ എന്ന് ഭഗവാനെ അറിയുന്നയാൾ എല്ലാ വേദങ്ങളും മനസ്സിലാക്കി എന്നാണ്. ഉത്തമ വൈഷ്ണവൻ പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചയാളാണ്. അയാൾക്ക് കൃഷ്ണാവബോധമുണ്ടാവും അല്ലേ. ഇപ്പോ ബുദ്ധിമാനാവണം അല്ലേ, അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി ഗ്രഹിക്കണം, എന്നിട്ട് ഭഗവാനിൽ മനസ്സൂന്നണം, ഭക്തിയുത സേവന നിരതനാവണം എപ്പോഴും അല്ലെ. ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്ന അങ്ങനെയുള്ളവര്. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ഇതി ഗുഹ്യതമം ശാസ്ത്രമിദമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, അനഘ എന്നാ വിളിക്കണേ, അനഘ എന്ന് പറഞ്ഞ പാപരഹിതൻ. ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. പറയാണ്, ഇപ്പോ ഈ ഉപദേശിച്ചു, ഈ അധ്യായത്തിലൂടെ വെളിവാക്കി തന്ന ഈ ജ്ഞാനം ഉണ്ടല്ലോ, അത് വേദഗ്രന്ഥങ്ങളിലൊക്കെ അതിരഹസ്യമായിട്ടുള്ള ഭാഗമാണ്. ഇതറിയുന്നവര് ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്കോ പൂർണ്ണത കൈവരികയും ചെയ്യും. അപ്പോ ഏറ്റവും ഇതറിയുന്നവരാണ് വേദജ്ഞൻ എന്ന് പറഞ്ഞു അല്ലെ. ഈ എന്താ പറയാ, ഈ വൃക്ഷത്തിന്റെ ഇലകൾ ആണ് വേദങ്ങൾ, ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവരാണ് വേദജ്ഞർ എന്ന് പറഞ്ഞു. അതറിയാനുള്ള അതിരഹസ്യമായ ജ്ഞാനം ഭഗവാൻ ഈ അധ്യായത്തിലൂടെ വെളിപ്പെടുത്തി തന്നു. എല്ലാ ജ്ഞാനവും ഭഗവാൻ നൽകി. ഏതു മാർഗം വേണം എന്നുള്ളത് ഇനി നമുക്ക് തീരുമാനിക്കാം. ഭൗതികത ഇത് സ്ഥിരമായതല്ല അല്ലെ, ആധ്യാത്മികതയാണ് പെർമനന്റ് ആയത്. അപ്പൊ വേദാന്ത സാരം എന്താണ്, ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, അങ്ങനെയുള്ള ഈ ജ്ഞാനം നേടിയാല് നമുക്ക് ഭഗവാനിലെത്താം. നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഹരിനാമം ജപിക്കണം അല്ലേ. അപ്പോ ഇതാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാവുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം. അപ്പൊ എങ്ങനെയാണ്, ഭഗവാനെ കുറിച്ച് എല്ലാം പഠിച്ചറിയണം അല്ലെ, എന്നിട്ടോ ഭഗവത് സേവന നിരതരാവണം. അങ്ങനെ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാൻ പറ്റും. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. ഇപ്പൊ ഭക്തിയുത സേവനം ചെയ്യുന്നിടത്ത് ഭൗതിക മാലിന്യങ്ങളെ ആളെ ബാധിക്കില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്നു തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. ഭൗതികതയിലല്ല അല്ലെ. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ ആണ്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം അല്ലേ. അവബോധം എവിടെയാവണം, നമ്മുടെ അവബോധം കൃഷ്ണനിലാവണം അല്ലേ. എന്നിട്ട് ഭഗവത് സേവനം ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്യണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ അല്ലെ. മെറ്റീരിയൽ നോളജ് ഒക്കെ കുറെ നേടി അല്ലെ, ട്രിപ്പിൾ PhD ഒക്കെ എടുത്തു വെച്ചിട്ട് കാര്യമില്ല അല്ലെ. സ്പിരിച്വൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ബുദ്ധിമാനാണെന്ന് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നിവിടെ പറയാണ്. ഇവിടെ നമുക്കറിയാം കുചൈലോപാഖ്യാനം, ഭക്തോത്തമനായ സുദാമ ഭഗവാനെ കാണാൻ പോകുന്ന ഇതാണ് ഇവിടെ. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കഥയായതുകൊണ്ട് ഇവിടെ പറയുന്നില്ല. പകരം മറ്റൊരു കഥ പറയാം. ശംഖക്ഷേത്രം, പുരുഷോത്തമധാമം എന്നുള്ള ഒരു ക്ഷേത്രം ഉണ്ട് നമ്മുടെ ഭാരതത്തില്. ഏതാണെന്ന് അറിയാമോ ആർക്കെങ്കിലും? ശംഖക്ഷേത്രം എന്നാ പറയാ. അത് ഒറീസയില് പുരി ജഗന്നാഥ ക്ഷേത്രമാണ്. അവിടെ അതിന്റെ ചരിത്രം നോക്കാം ചെറുതായിട്ട്. ഇന്ദ്രദ്യുമ്ന രാജാവ് ഭരിച്ച നഗരം. രാജാവിന് നീലമാധവൻ എന്നൊരു വിഗ്രഹം ഉണ്ട്. എവിടെ നീലമാധവൻ മൂർത്തി ഉണ്ട് എന്നറിയാം, പക്ഷെ കണ്ടിട്ടില്ല. ആ വിഗ്രഹം കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. സ്വപ്നത്തിലാ കണ്ടത്.
അങ്ങനെ അദ്ദേഹത്തിന്റെ മന്ത്രി വിദ്യാപതി എന്നുള്ള ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ കണ്ടെത്തി തരാം. അങ്ങനെ നീലമാധവനെ കണ്ടെത്താൻ ആരംഭിച്ചു. അങ്ങനെ വനപ്രദേശത്തൊക്കെ അന്വേഷണം തുടങ്ങി. ശബര എന്നുള്ള വനവാസികളുടെ കൂടെ കുറച്ചു നാൾ താമസിച്ചു. അങ്ങനെ അവിടെ ഗ്രാമത്തലവന്റെ മകളെ വിവാഹം കഴിച്ചു. അങ്ങനെ നോക്കുമ്പോ എന്താ, ഈ ഗ്രാമമുഖ്യനുണ്ടല്ലോ രാത്രി ആരും അറിയാതെ പുറത്തു പോകുന്നുണ്ട്. രാവിലെ തിരികെ വരും. വരുമ്പോ നല്ല സുഗന്ധം ഉണ്ടാവും. ചോദിച്ചു, അച്ഛൻ എവിടെയാ പോണതെന്ന് ഭാര്യയോട് ചോദിച്ചപ്പോ, രഹസ്യാണ്, അച്ഛൻ നീലമാധവനെ കാണാൻ പോവണതാ എന്ന് പറഞ്ഞു. ഓ, എനിക്കും കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ നിർബന്ധിച്ചപ്പോ കണ്ണു കെട്ടിയിട്ട് കൊണ്ടുപോയി. അവിടെ ചെന്ന് നോക്കുമ്പോ എന്താ, സുന്ദര രൂപാണ്. അപ്പൊ ഇദ്ദേഹം എന്താ സൂത്രക്കാരനല്ലേ, ബുദ്ധിമാൻ. പോകുന്ന കണ്ണു കെട്ടിയാ കൊണ്ടുപോണേന്ന് പറഞ്ഞ് പോണ വഴിക്ക് കുറെ കടുക് ഇട്ടോണ്ടാ പോയത്, വഴി അറിയാൻ വേണ്ടി. മഴക്കാലത്ത് മഴയല്ലേ, മുളയ്ക്കുമല്ലോ. അങ്ങനെ അങ്ങനെ തിരികെ സുന്ദര രൂപം കണ്ടു. വീണ്ടും കണ്ണു കെട്ടി തിരികെ കൊണ്ടുവന്നു. തിരികെ വന്ന് രാജാവിന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ രാജാവ് സൈന്യം ഒക്കെ സന്നാഹമായിട്ട് നീലമാധവനെ കൊണ്ടുവരാനായിട്ട് പുറപ്പെട്ടു. അവിടെ ചെന്നു നോക്കിയപ്പോഴോ വിഗ്രഹം അവിടെ ഇല്ല. എല്ലാവർക്കും വിഷമായി. അങ്ങനെ നീലമാധവൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, ഇനി എന്നെ ഇവിടെ കാണാൻ സാധിക്കില്ല. സമുദ്രത്തില് 3 തടിക്കഷ്ണം കാണാൻ സാധിക്കും. ചക്രം, താമര, അനന്തനൊക്കെ അടയാളങ്ങളായിട്ടുള്ള 3 തടിക്കഷ്ണങ്ങൾ ഒഴുകി വരും. അതെടുത്ത് വിഗ്രഹം നിർമ്മിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കാത്തിരുന്നപ്പോ 3 തടിക്കഷ്ണങ്ങൾ ഇതേ അടയാളമുള്ളത് വന്നു. അങ്ങനെ അത് എടുത്ത് വിഗ്രഹം നിർമ്മിക്കാൻ ആരംഭിച്ചു. കുറെ ശില്പികൾ വന്നു. അവരൊക്കെ ശ്രമിച്ചിട്ട് അവരുടെ ഉള്ളിയൊക്കെ ഒടിഞ്ഞുപോയി. ഒന്നും സാധിക്കണില്ല. പിന്നെ വിശ്വകർമാവ് വന്നു. അങ്ങനെ വിശ്വകർമാവ് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞു. ഞാൻ ഉണ്ടാക്കാം ശില്പം, 21 ദിവസം വേണം, ആരും എന്റെ മുറി തുറക്കരുത് എന്നൊക്കെ പറഞ്ഞു. ശരി, ചട്ടം കെട്ടി. ഭക്ഷണം ഒന്നും വേണ്ട. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ അവിടുന്ന് ശബ്ദമൊന്നും മുറിയിന്ന് കേൾക്കാതായപ്പോ രാജാവ് ബലം പ്രയോഗിച്ച് ആളുകളെ കൊണ്ട് തുറപ്പിച്ചു. നോക്കുമ്പോ എന്താ, അപൂർണമായിട്ടുള്ള 3 മൂർത്തികള്. ശില്പിയാണെങ്കിൽ അവിടെ ഇല്ല. രാജാവ് ആകെ വിഷമിച്ചു. ഞാൻ ബുദ്ധിമോശം ചെയ്തു എന്ന് പറഞ്ഞ്. ഇപ്പൊ നോക്കുമ്പോ ജഗന്നാഥ്, ബലരാമൻ, സുഭദ്ര 3 മൂർത്തികളാണ് പണി ചെയ്തത്, പൂർത്തിയാവാത്ത വിഗ്രഹം. അങ്ങനെ ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടായി. വിഷമിക്കേണ്ട, ഞാൻ ഈ രൂപത്തിൽ വരാൻ തന്നെയാണ് ആഗ്രഹിച്ചത്, ആനന്ദഭാവമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് ഭീമാകാരമായ ക്ഷേത്രം അവിടെ പണി കഴിപ്പിച്ചു. അങ്ങനെ പ്രതിഷ്ഠയ്ക്ക് ബ്രഹ്മാവിനെ തന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് പോയി. അവിടെ എത്തി തിരിച്ചു വന്നപ്പോഴേക്കും യുഗങ്ങൾ കഴിഞ്ഞിരുന്നു ഇവിടെ ഭൂമിയിൽ. അപ്പൊ ക്ഷേത്രം മണ്ണിനടിയിലായി പോയി. അങ്ങനെ അപ്പൊ ആ അവസരത്തിൽ അവിടെ ഭരിച്ചിരുന്നത് കാലമാധവൻ എന്നുള്ള രാജാവാ. ആ രാജാവ് കുതിരപ്പുറത്ത് പോയിക്കൊണ്ടിരുന്നപ്പോഴ് കുതിര ഒരു ചക്രത്തുമേ തട്ടിയിട്ട് വീണു. അപ്പൊ അവിടെയൊക്കെ തെരഞ്ഞു നോക്കിയപ്പോ ഒരു ക്ഷേത്രം കുഴിച്ചു കണ്ടെടുത്തു, പുനഃസ്ഥാപിച്ചു. അപ്പോ ഇന്ദ്രദ്യുമ്ന രാജാവ് അവിടെ എത്തി പറഞ്ഞു, ഞാനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ആരും തിരിച്ചറിഞ്ഞില്ല. പിന്നെ ഒരു കാക്ക സാക്ഷി പറഞ്ഞു എന്നാണ്. അതെ, ഇത് ഈ രാജാവ് തന്നെയാ പണി കഴിപ്പിച്ചത്. പിന്നീട് അപ്പോഴേക്കും ബ്രഹ്മാവ് അവിടെ എത്തി പ്രതിഷ്ഠ നടത്തി എന്നാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിന് അനവധി വിസ്മയങ്ങളുള്ള ക്ഷേത്രം, അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര ഗോപുരത്തിന്റെ മീതെ ഒരു സുദർശന ചക്രമുണ്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, ആ ചക്രം കാണുന്നത് തന്നെ ഭഗവാനെ കണ്ട ഫലമാണ് എന്നാ പറയാ. നമ്മള് ആ സിറ്റിയുടെ ഏത് ഭാഗത്ത് നിന്നാലും നമ്മളെ ഫേസ് ചെയ്തിട്ടായിരിക്കും ആ ചക്രം കാണാൻ പറ്റുക. സിംഹദ്വാരം എന്ന് പറഞ്ഞ കിഴക്കേ ഗോപുരമുണ്ട്. ദേവഗണങ്ങൾ പോലും വന്ന് ദർശനമെടുക്കും ഇന്നും ആ വഴി എന്നാണ്. ഇപ്പൊ അവിടെ കൊടിയുണ്ട്. ആ കൊടി എന്താ പറയാ, ഈ കാറ്റിന്റെ എതിർ ദിശയിലാണ് അത്ര കൊടി പാറുന്നത്. പിന്നെ കടലിനടുത്താണ്. കടലിരമ്പല് നല്ലതുപോലെ കേൾക്കും. പക്ഷെ നാലമ്പലത്തിനകത്ത് കടന്ന കടലിന്റെ ശബ്ദം കേൾക്കില്ല. കാരണം സുഭദ്ര ചെറിയ കുഞ്ഞു സഹോദരിക്ക് കടലിരമ്പം പേടിയാ. അതുകൊണ്ട് പിന്നെ തിടപ്പള്ളിയിലാണെങ്കിൽ, അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ വളരെ വിസ്മയകരമാണ്. ഈ എന്താ പറയാ, 7 പാത്രങ്ങൾ ഒന്നിനൊന്നിന് മുകളിലാക്കി വെച്ചിട്ടാണത്രേ പാചകം ചെയ്യുക, നിവേദ്യം. അതില് ഏറ്റവും മുകളിലെ നിവേദ്യമാണത്രേ ഏറ്റവും ആദ്യം പാചകം ചെയ്ത് കിട്ടുന്നത്. പോലെ 2000 പേര് ഇന്ന് വന്നാലും 2 ലക്ഷം പേര് വന്നാലും എല്ലാവർക്കും
സഫീഷ്യന്റ് ആയിട്ടുള്ള പ്രസാദം അവിടെ കൊടുക്കാൻ സാധിക്കും. ഒന്നും വേസ്റ്റ് ആവുമില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് എന്താ പറയാ അത്ഭുതങ്ങളുള്ള ക്ഷേത്രമാണ് ഇന്നും. അവിടത്തെ പ്രസാദം കഴിച്ചാൽ പിന്നെ ജന്മമില്ല എന്നാ പറയാ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. നീലമാധവൻ എന്ന് പറഞ്ഞതല്ലേ മൂന്നെണ്ണല്ലേ? ജഗന്നാഥൻ, സുഭദ്ര, പിന്നെ ഒന്നേന്ന്. ആ നീലമാധവന്റെ എന്താ പറയാ ഹൃദയം ഇപ്പോഴും ഉണ്ടെന്നല്ലേ പറയാ. അതിലേക്കൊന്നും പോകണ്ട നമ്മള്. അല്ല മൂന്നെണ്ണം പറഞ്ഞില്ലേ? ജഗന്നാഥൻ, സുഭദ്ര. ജഗന്നാഥ്, ബലരാം, സുഭദ്ര. അവിടെ പുരി ജഗന്നാഥ് ടെമ്പിളില് 3 മൂർത്തികളാ ഒരുമിച്ചാ ഉണ്ടാവുക. ഹരേ കൃഷ്ണ. ചോദ്യോത്തരങ്ങൾ നോക്കിക്കോളൂ. ഒന്നാമത്തെ ചോദ്യം വായിച്ചോളൂ. അവിടെ ജഗന്നാഥ ക്ഷേത്രത്തില് ഇസ്കോൺ ടെമ്പിള് നമ്മുടെ ടെമ്പിളിന്ന് ഇടയ്ക്കൊക്കെ എന്താ നമ്മുടെ ടെമ്പിളിന്ന് ഇടയ്ക്കൊക്കെ കൊണ്ടുപോവാറുണ്ട്. അപ്പൊ പോയാ മതി. ഇനി അപ്പൊ ഇത് പറഞ്ഞോളൂ. ചോദ്യങ്ങൾ വായിച്ചോളൂ. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? എന്താ ഉദ്ദേശം? അതൊക്കെയാണ് ഭൗതിക ലോകത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടണം. ഭഗവാൻ കൃഷ്ണന്റെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കണം. അല്ലെ? ഇവിടെ ഭൗതികതയിൽ തളച്ചിടാണ് നമ്മള്. അതിന് ആ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാവണം. അല്ലെ? മോചനം നേടണം. മാത്രല്ല ഭഗവാൻ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കുകയും വേണം. അതാ ഉദ്ദേശം. അടുത്തത്, അരയാൽ വൃക്ഷത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ഭൗതിക ബന്ധങ്ങൾ. ബന്ധങ്ങളെ. അതെ. പിന്നെ ഈ വൃക്ഷത്തിന് എങ്ങനെയാ പോഷണം ലഭിക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെ. അതെ. പിന്നെ ശ്ലോകം 5 എന്താ ഭഗവാൻ പറഞ്ഞത്? മായാമോഹം ദുസ്സർഗം. മൂന്നാമത്തെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലൂടെ. നാലാമത്തേന്റെ ആൻസർ വായിച്ചോളൂ. നിത്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം സ്ഥാപിക്കും. അതെ. ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം ഏതാ? 7. മമൈവാംശോ ജീവലോകേ. 7ആണ്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എന്റെ അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും എന്ന് ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം 7ാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകേ ഭൂത സനാതന. ജീവാത്മാവിന്റെ ദഹനാഗ്നിയായി വർത്തിക്കുന്ന അഗ്നി ഏതാ? വൈശ്വാനരൻ. വൈശ്വാനരൻ. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നത് എന്തുകൊണ്ടാ?
ഭഗവാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ക്ഷരം എന്ന് പറഞ്ഞാൽ എന്താ മാതാജി? ഏതാ? ക്ഷരങ്ങൾ ക്ഷരം നശിക്കുന്നത്, അക്ഷരം നാശമില്ലാത്തത്. ക്ഷരം അക്ഷരം ക്ഷരം എന്ന് വെച്ചാൽ നാശമുള്ളത്, അക്ഷരം നശിക്കാത്തത്. ഇനി എന്തെങ്കിലും ഉണ്ടോ സംശയം? രാവിലെ എന്താ പറയാ 5:45 ഭാഗവതം ക്ലാസ്സിൽ കയറണമെന്നുണ്ടെങ്കിൽ ഇതേ സെയിം ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് കയറാം കേട്ടോ. ഇപ്പൊ ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന ലിങ്ക് ഉണ്ടല്ലോ, ആ ലിങ്കിൽ തന്നെ രാവിലെ 5:45 ഭാഗവതം ക്ലാസ്സിൽ കയറാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ഒരാഴ്ച കയറിയിട്ട് നിങ്ങൾക്ക് താല്പര്യമായി ഇനി തുടരുന്നുണ്ട് ക്ലാസ്സിൽ എന്നുണ്ടെങ്കിൽ അഡ്മിനോട് പറഞ്ഞാൽ മതി. അപ്പൊ നിങ്ങളെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. ഏതാ സമയം? 5:45 രാവിലെ. ഒരു സമയം മാത്രം അല്ല, 2:15 ഉച്ചക്ക്. ഈ ലിങ്കിൽ കൂടെ മാതാജി ഈ ലിങ്ക് തന്നെയാണോ? അതെ, ഈ ലിങ്ക് തന്നെയാ എന്ന് വിചാരിക്കണേ. രാവിലത്തെ 5:45 ലിങ്ക് ഇത് തന്നെയാണ്. 2:15 ലിങ്ക് ഇത് തന്നെ ആയിരിക്കാം. ഞാൻ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല മാതാജി. ഈ ലിങ്കിൽ കിട്ടിയിട്ടുണ്ടായില്ല. ആശ മാതാജിക്ക് അറിയോ? ആ മാതാജി ഞാൻ ഇടാം. ഏത് മണിക്കത്തെയാ? 2:15. ആ ഇടാം ഗ്രൂപ്പിൽ ഇടാം. ഹരേ കൃഷ്ണ. ഇതുപോലെ 1 hour തന്നെയാണോ? ഈ വേറെന്തെങ്കിലും ഉണ്ടോ? അല്ലില്ല, അരമണിക്കൂറേ ഉള്ളൂ. 2:25 പിന്നെ 11 മണിക്കല്ലേ? ഇല്ല, 11 അല്ല, 8. മാതാജി ഫസ്റ്റ് തൊട്ടാണോ ഉണ്ടാവുക? അതല്ല, ഇപ്പൊ കുറച്ചായി. 1-ാം സ്കന്ധത്തിൽ 7-ാം അധ്യായം തോന്നുന്നു നടക്കണേ അവിടെ. അപ്പൊ ആദ്യത്തെ സംഗ്രഹം സാരാംശം ഇട്ട് തരും നിങ്ങൾക്ക്, അങ്ങനെ വേണ്ടവർക്ക്. ഇതുവരെയുള്ളതിന്റെ ചുരുക്കിയ ഇത് ഇട്ട് തരും ചോദിച്ച. മാതാജി 7 മണിക്കും ഉണ്ടല്ലോ ഒരു ഭാഗവതം ക്ലാസ്. വൈകിട്ട് രാവിലെ 7 മണിക്ക് ടെമ്പിളിന്ന്. രാവിലെ 7 മണിക്ക് ഉണ്ടായിരുന്നു മാതാജി. ഞാന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. 2-3 ദിവസമേ അറ്റൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. ആ സമയം പറ്റാത്തോണ്ട് വേറെ ഏതൊക്കെ ടൈമാ ഉള്ളത്? ഓഫീസിൽ പോന്നോണ്ടേ രാവിലത്തെ 7 മണി. വൈകുന്നേരം അപ്പൊ ഈ ക്ലാസ് ഉണ്ട്. രാത്രിയിലെ 7:50 രാവിലെ 5:45, പിന്നെ രാവിലെ 7 മണിക്ക്, പിന്നെ ഉച്ചക്ക് 2:30. രാവിലെ 7 മണിക്ക് ടെമ്പിളിൽ നിന്നുള്ളതാ, നമ്മളുടെ അല്ല, മലയാളം ഗ്രൂപ്പിന്റെ അല്ല. മലയാളത്തിൽ തന്നെ ടെമ്പിളിൽ നിന്ന് ക്ലാസ് ഉണ്ട് 1 മണിക്കൂർ, 7 മണിക്ക് രാവിലെ 7 മണി. പിന്നെ 5:44 മാതാജി പറഞ്ഞത്? അതെ അതെ. ഈ ലിങ്ക് തന്നെ അല്ലേ? ഈ ലിങ്കിൽ കയറിയ ഒരാഴ്ച നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അപ്പൊ അഡ്മിനോട് പറഞ്ഞാൽ നിങ്ങളെ അതിന്റെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. ഓക്കെ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഒന്നുമില്ലല്ലോ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.